ഒരു വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് അത് നടക്കാതെ നമുക്ക് ഒത്തിരി ഡൗറിയുടെ കേസിൽ നടക്കാതെ നമുക്ക് ഡിപ്രഷനായത് കുറച്ച് ദിവസത്തേക്ക്. പിന്നെ അതിൽ നിന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തതാണ്. അവൾ അങ്ങോട്ട് പോയതൊന്നും അല്ല, ഇങ്ങോട്ട് വന്ന് ഒരുപാട് പ്രപ്പോസ് ചെയ്ത് അവർ ഓക്കെ ആണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നടത്തി കൊടുക്കുക, വീട്ടിൽ വന്ന് നമ്മൾ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പുള്ളിക്കാരൻ്റെ വീട്ടിൽ നമ്മൾ പോയി അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കും. പുള്ളിക്കാരൻ്റെ ഫാദർ നല്ല ഡൗറി ചോദിക്കുന്ന ഒരു ആളായിരുന്നു. അപ്പോൾ അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് പറ്റൂലെന്ന് കണ്ട് ഡൗറി ചോദിക്കുന്ന ഒരു വീട്ടിലേക്ക് നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ പതുക്കെ ഒന്നും പറയാതെ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇത് നേരത്തെ ഇവർ അനിയത്തിക്കും ഈ പുള്ളിക്കാരനും തമ്മിൽ അടുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം ഫിക്സ് ചെയ്ത് വിവാഹം വീട്ടിൽ ആലോചിക്കാൻ എന്നുള്ള ഒരു രീതിയിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ നടക്കുമെന്നുള്ള ഒരു തീരുമാനമായി അവർ തമ്മിൽ തീരുമാനിച്ച് കല്യാണം നടത്തും. അപ്പോൾ അനിയത്തിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഈ കല്യാണം തന്നെ വേണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അതിൻ്റെ ഇത് അവസാനം മാറിക്കളഞ്ഞപ്പോൾ ഈ ഡൗറിയുടെ പ്രശ്നത്തിൽ മാറിക്കളഞ്ഞപ്പോൾ നല്ല ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി. അത് അതാണ് അവൾക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് അവളെ എത്തിച്ചത്. ഈ വീട്ടുകാർ അധികം സ്ത്രീകളൊക്കെ ചോദിച്ചപ്പം അത് തടയാൻ റോയ്സ് തയ്യാറായില്ല. ഇല്ല, അവൻ ഒരു ഞാൻ പറഞ്ഞു ആ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രജിസ്റ്റർ മാരേജ് വേണമെങ്കിലും ചെയ്തു കൊടുക്കുക, അവരെ വീട്ടുകാർ സമ്മതം അല്ലെങ്കിൽ അവൻ അപ്പം ഞാൻ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു നീ വിഷമിക്കേണ്ട, നട്ടലുണ്ടെങ്കിൽ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവരെ ഞാൻ കല്യാണം നടത്തി കൊടുക്കാമെന്ന്. പക്ഷെ അവൻ നമുക്ക് അപ്പോൾ ഞാൻ പറ്റാത്ത വിധത്തിലുള്ള ഡൗറി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദ്യം ചോദിച്ചതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വന്നത്. എന്തും ചെയ്യായിരുന്നു എന്നെ അവനൊന്നും അറിഞ്ഞില്ല. സ്ത്രീധനം ചോദിച്ചതല്ല, അതിനുശേഷം പിന്നീട് ഷെഹനയെ മാനസികമായി വിഷമിപ്പിക്കുകയോ സമ്മർദ്ദത്തിലാക്കിയോ അങ്ങനെ എന്തെങ്കിലും ഇപ്പം മൊബൈലിലെല്ലാം ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിൽ എടുക്കാൻ പറ്റുമല്ലോ. ഞാൻ തന്നെ പറയേണ്ടതല്ലോ, പോലീസിനെല്ലാം ചെയ്യാൻ പറ്റും. അതെ, പക്ഷേ അറിഞ്ഞുകൂടാ, എനിക്ക് ഈ കേസും ഇത്രമാത്രം സത്യസന്ധമായിട്ട് അറിയും. നമുക്ക് ഈ ആലോചന ഈ റുവേഷ് എന്ന് പറയുന്ന ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതിപ്പോൾ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അവൾ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് എല്ലാം വന്ന് ചോദിക്കാനും അവിടെ നല്ല പേരുണ്ട്. ഈ പിന്നെ പി ജിയുടെ അസോസിയേഷൻ പ്രസിഡന്റ് എന്തോ ഒക്കെ ആണ് പുള്ളി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാം. അപ്പം പിന്നെ അത് മാറി അവൾക്ക് അതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റി. നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കാന്ന് പറഞ്ഞത്, അവരെന്താ ഡിമാൻഡ് ചെയ്തത്? അവരിങ്ങോട്ട് അവർക്ക് ഒരുപാട് പുസ്തകത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളും കുറയ്ക്കണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. ഇനി അതും ചോദ്യങ്ങളെ പറഞ്ഞതാണ് ഞാനത് കൊടുക്കാൻ മാക്സിമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നേക്കാളും കൂടുതൽ പുള്ളിക്കാരൻ ചോദ്യം, പുള്ളിക്കാരൻ ഡയറക്റ്റ് വാപ്പ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് അനിയത്തി വിളിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, പ്രസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അവൻ അവസാനം കൈവിട്ട് അഥവാ കിട്ടില്ല, ഒരു ഒരു ഫ്രണ്ട്ലി മൈൻഡിലെങ്കിലും പോയിരുന്നെങ്കിൽ ഒരു ആശ്വാസം കൊടുത്ത് അനിയത്തിയിട്ട് പോയിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ല. പക്ഷെ അവ പെട്ടെന്ന് കൈവിട്ടു, എനിക്ക് പണമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു. അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. പണമാണ് ഇമ്പോർട്ടൻ്റ് എനിക്ക്, വാപ്പാക്കും താല്പര്യമില്ല ഇത് തന്നെ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ അവൾ മാനസികമായിട്ട് നല്ല ഇതായത്. അവന് വേറെ ഒരുപാട് ആലോചന നമുക്ക് ചെയ്ത് കൊടുക്കാം, വേറെ എല്ലാം പറയും. പക്ഷേ നമുക്ക് ഇവർ ഇഷ്ടമായിപ്പോയി, ഇഷ്ടമായിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കയ്യിൽ നിൽക്കുന്നതാണ്. വാപ്പ ഒരുപാട് ഡൗറി ചോദിക്കും. അത് മിനിമം 75 പവൻ എൻ്റെ അടുത്ത് ഒരു ഫ്ലാറ്റിൻ്റെ കാര്യമൊക്കെ അത് പറഞ്ഞായിരുന്നു. പിന്നെ അതൊന്നും നേരെ ഡയറക്റ്റ് ഇങ്ങനെ പുള്ളിക്കാരൻ്റെ മൈൻഡ് നമുക്ക് അവിടെ വെച്ചേ മനസ്സിലായി ഇതൊന്നും പുള്ളി വില്ലിങ് അല്ല, ഈ സ്ത്രീധനത്തിനൊന്നും ബില്ലിങ് അല്ല. പിന്നെ ഞാൻ ഈ ഞാൻ എൻ്റെ അനിയത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. കാര്യം പുള്ളിയെ അന്വേഷിച്ചപ്പോൾ പുള്ളിക്ക് വേറൊരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്, അതൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ അനിയത്തിയെടുത്ത് പറഞ്ഞു. പക്ഷേ അനിയത്തിയുടെ മനസ്സിൽ അവസാനം അതൊരു അനിയത്തിയെടുത്ത് പറയുന്നതോടും അവൾക്ക് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി, ഇഷ്ടപ്പെട്ടും പോയി.
നടന്നുമില്ല. അറിയാലോ മനുഷ്യൻ്റെ വ്യത്യാസമാണ്. ഒരു പ്രണയം തോന്നിക്കഴിഞ്ഞാൽ പ്രണയം അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്ത് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെ കയ്യിൽ നിന്നുമല്ല അത്. ആ ഒറ്റ കാരണമാണ് അവരൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് നല്ല രീതിയിൽ പോകാനുള്ള കാരണം. റുബീസ് വഴിയാണ് ആവശ്യപ്പെട്ടത്. പുള്ളി എവിടെ വാപ്പ എൻ്റെ അടുത്ത് ഒരു സൂചന നൽകി, ഇതൊന്ന് പോരാ. അത് നമുക്കറിയല്ല പുള്ളിക്കാരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. റുബീസ് മുഖകാന്തരം അനിക്ക് പ്രസ് ചെയ്തുകൊണ്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം. ഇത് ഡയറക്റ്റ് കാണുകയാണ്, ഇവര് ഒരേ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. കാര്യം ഇതിന് പോയെങ്കിൽ ഇപ്പം വേറൊരു വാഹനത്തിന് വന്നു, വേറെ പിന്നെ പോയി, പിന്നെ ആളെ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവര്. ഈ കാണുന്നത് അവർക്ക് മാനസികമായിട്ട് പ്രശ്നമായിരിക്കും, വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ചുകൊണ്ട് മാനസികമായിട്ട് മറ്റു വിദ്യാർത്ഥികളുടെ അഭിമാനിക്കുന്നത് അവിടെ ഉള്ളവരെല്ലാവരും ഈ ഇവം നല്ലതാണ്, ഈ പുള്ളിക്കാരും നല്ലതാണ്, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത്. അപ്പം അനിതിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ഇത്രയും നല്ലൊരു പയ്യനല്ലേ, നല്ല പയ്യനാണ്, ഇവിടുത്തെ അസോസിയേഷൻ പ്രസിഡൻ്റ് ഒക്കെ അല്ലേ, അപ്പം നല്ലതാണ്. അപ്പം അവളെ മനസ്സിലങ്ങ് വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതെ, ഫസ്റ്റ് ഇവിടെ വന്ന് ഫസ്റ്റ് ആഴ്ച ഇവിടെ വന്ന് രണ്ടാഴ്ച ആഴ്ച അങ്ങോട്ട് പോയി. അവിടെ നിന്നാണ് ഇത് ഈ ചോ അവരുടെ വരാൻ പറഞ്ഞു, വീട്ടിൽ വരാൻ പറഞ്ഞു, നടത്തി കൊടുക്കാം. ലാസ്റ്റിൽ റുവേഷ് പിന്നെ ഒന്നും വേണ്ട, എനിക്കിപ്പം വാപ്പായ ധിക്കരിക്കണമെന്ന് നടത്തുന്നാൽ മതി, കല്യാണം ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ നടത്തി കൊടുത്തേ. ഇനി രജിസ്റ്റർ മാരേജ് ആണെങ്കിൽ അത് നടത്തി കൊടുക്കണം, എന്തുകൊണ്ടാണ് ചെയ്യാറ്.